നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് പച്ചക്കായും കോയും കൂടെ കറി വെച്ചെടുക്കാം. ചിക്കനും പച്ചക്കായും കറി എങ്ങനെ അത് റെഡിയാക്കിയെടുക്കുക, എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് അതിലോട്ട് വേണ്ടത്, എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ശരി, ഓക്കെ. ചിക്കൻ വെച്ചിട്ട് ചിക്കനും പച്ചക്കായും നമുക്ക് മുളകിട്ടെടുക്കാം. അതിന് 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ഒരു പിടി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുത്തി എടുക്കണമെങ്കിൽ കുത്തി ചതച്ചെടുക്കുക, അല്ലെങ്കിൽ നടുക്ക കീറി എടുക്കുക. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു 2 ഇഞ്ച് വലിപ്പത്തിൽ. പിന്നെ ഒരു മാഗിയുടെ ഒരു 1/4 ഭാഗം എടുത്താൽ മതി. പിന്നെ ഒരു 3-4 പച്ചമുളക്, പിന്നെ ഒരു വലിയ സവാള, കുറച്ചധികം അരിഞ്ഞിട്ട് ഒരു പിടി 1.5 പിടിയൊക്കെ ചെറിയുള്ളി, ഒരു 2 ഏലക്കായ എടുത്തിട്ടുണ്ട്. ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, ഒരു 3 ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ഒരു 3-4 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പാലെടുത്തിട്ടുണ്ട്, നാളികേരപ്പാൽ, അതില്ലെങ്കിൽ പാൽപ്പൊടി കലക്കിയെടുത്താലും മതി. പിന്നെ അതിലോട്ട് വേണ്ട പൊടികൾ: പെരിഞ്ജീരകപ്പൊടി എടുത്തിട്ടുണ്ട് 1 സ്പൂണ്, 2 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്, 1 സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 1.5 സ്പൂണ് ചിക്കൻ മസാല. ഇനി നമുക്ക് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുക. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ഉള്ളത് വെച്ചിട്ട് ഇനി നമുക്ക് കുക്കറിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി അതിലോട്ട് ആദ്യം ഏലക്കായ മാറ്റിയിട്ട് ആവശ്യത്തിന് വേണ്ട ചെറിയുള്ളി മൊത്തമായിട്ട് ചേർക്കുന്നില്ല, ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഉള്ളി മൂത്ത് വരുന്നുണ്ട്. ഇന്ന് ലേശം ഉള്ളിയുണ്ട്, ലാസ്റ്റ് ചേർക്കാൻ കോരിയെടുക്കാം. ശകലണ്ട് കോരിയെടുക്കാം. കോരിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് സവാള ചേർത്ത് ഉള്ളി മൂത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ടൊമാറ്റോ ചേർത്തെടുക്കാം. കറിവേപ്പ് ചേർത്തെടുക്കാം. ഇതിലോട്ട് വേണ്ട ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഏലക്കായ.
വെളുത്തുള്ളിയുടെയൊക്കെ പച്ചക്കുത്തെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലോട്ട് നമുക്ക് പെരിഞ്ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ പെരിഞ്ജീരകപ്പൊടി ചേർത്തു. മുളക് പൊടി 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തു. മല്ലിപ്പൊടി 1 സ്പൂണ് മല്ലിപ്പൊടി, ചിക്കൻ മസാല 1.5 സ്പൂണ് ചിക്കൻ മസാല ചേർത്ത്. ഇതിലോട്ട് നമുക്കിനി ചിക്കൻ ചേർത്ത് കൊടുക്കാം. എണ്ണയൊക്കെ തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്. ചിക്കൻ ഇതിലോട്ട് കേക്ക് എടുത്ത് വെച്ച ചിക്കന് ഇതിലോട്ട് ചേർത്ത് കൊടുക്കും. ഇളക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. പച്ചക്കായ ഇതിലോട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. പച്ചക്കായ ചേർത്ത് കൊടുക്കുക. 2 പച്ചക്കായാണ് ചേർത്തിട്ടുള്ളത്. 2 പച്ചക്കായാണിത്. അതൊന്ന് അതിൽ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ചിക്കനിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് ഇത് അടച്ച് വെക്കാം. മാഗി ചേർത്ത് കൊടുക്കുക. ഒരു പീസിൻ്റെ 1/4 ഭാഗം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കുറച്ച് സമയം പാടൊന്ന് അടച്ച് ശരിക്ക് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് നമുക്ക് ബാക്കി വെള്ളം ചേർത്ത് കൊടുക്കാം. ചിക്കനിന് വെള്ളമൊക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യമായിട്ട് കാണാം. നമുക്കിതൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലോട്ട് അതിന് ചിക്കനിൽ വെള്ളമൊക്കെ ഇറങ്ങി. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ട വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
ചിക്കനും പച്ചക്കായും വേവാനുള്ള വെള്ളം. ഇതിനൊരു പാത്രം വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചത്. ഇതൊന്ന് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യും. പച്ചക്കായും ചിക്കനും കൂടെ നല്ല ടേസ്റ്റുള്ള കറിയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണത്. നാളികേരം അരച്ചൊഴിക്കണമെങ്കിൽ അങ്ങനെ ഒഴിക്കാം. നാളികേരം ഒഴിക്കണില്ല. നാളികേര പാല് പാരണമെങ്കിൽ പാരാ. അതല്ലെങ്കിൽ കുറച്ച് പാൽപ്പൊടി കലക്കിയിട്ട് അത് ഒഴിച്ചു കൊടുത്താലും മതി. ഇനി കുറച്ച് സമയം അത് അവിടെ കിടന്ന് വേവട്ടെ. കുക്കർ അടച്ച് വെച്ചുകൊണ്ട് വിസിലടിക്കണില്ല. ചിക്കൻ ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. തിളക്കാൻ തുടങ്ങിയോ നോക്കാം. കറി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. വേവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് അടച്ചു വെക്കാം. നമുക്ക് ചിക്കൻ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. പച്ചക്കായ വെന്തുണ്ടോ എന്ന് നോക്കാം. പച്ചക്കായ വെന്തിട്ടുണ്ട്. ചിക്കന് പിന്നെ അധികം വേവില്ലാത്തതുകൊണ്ട് ചിക്കൻ വെന്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് പാൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ പാൽപ്പൊടി കലക്കിയെടുത്തതാണ്, നാളികേരപ്പാലല്ല. നാളികേരപ്പാൽ ആണെങ്കിൽ നാളികേരത്തിൻ്റെ പാൽ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു ഗ്ലാസ് ഒരു 1.5 സ്പൂണ് പാൽപ്പൊടി കലക്കിയെടുത്തതാണത്. ഇനി നമുക്ക് ഗ്ലാസ്സിലോട്ട് ഒരല്പം പാടെ വെള്ളം ഒഴിച്ചിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കാം. വെള്ളം നമുക്ക് ചാറ് എത്രത്തോളം വേണോ അതിനനുസരിച്ച് വെള്ളമോ നാളികേരപ്പാലോ എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ പാൽപ്പൊടിയാണ് ചേർത്തത്. പാൽപ്പൊടി ചേർത്ത് ശീലമില്ലാത്തവർക്ക് കറിയിൽ ചേർക്കുക, അതല്ലെങ്കിൽ കറി കേടാവുമോ എന്നുള്ള സംശയം ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. നമ്മൾ നാളികേരപ്പാൽ ചേർത്തതുപോലെ തന്നെയാണ് ഇത് ചേർത്താലും കറിക്കൊരു കുഴപ്പമില്ല. 1 ദിവസം 2 ദിവസം ഒന്നും ഇരുന്ന് വെച്ചിട്ട് കറി കേടാവാനും പോണില്ല. നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും കറിക്ക്, നല്ല കുറുകലും കിട്ടും. അങ്ങനെ നമ്മുടെ കറിയെല്ലാം തിളച്ചു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മൾ പച്ചക്കായും കോഴിയും കൂടെ കറി വെച്ചത് റെഡിയായി. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ കറി സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി. ചിക്കനും പച്ചക്കായും കൂടെ കറി വെച്ചത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ചപ്പാത്തിയുടെ കൂടെ വേണമെങ്കിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ശരി, ഓക്കെ, അസ്സലാം.